സ്റ്റീരിയോ സിസ്റ്റം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഹോം തിയേറ്ററിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ മൂവി കാണുമ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് ഫേസ് ചെയ്തിട്ടിരിക്കാം, പാട്ട് കേൾക്കാൻ വേണ്ടി നമ്മൾക്ക് ബാക്കിലോട്ട് ഫേസ് ചെയ്തിരിക്കാനുള്ളൊരു ഉദ്ദേശമാണ് ഇപ്പോൾ ഉള്ളത്. അറ്റത്തിരിക്കുന്ന 2 സ്പീക്കർ എന്ന് പറയുന്നത് ഹോം തിയേറ്ററിൻ്റെ സറൗണ്ട് സ്പീക്കേഴ്സാണ്, സറൗണ്ട് ബാക്കാണ്. അതും സ്റ്റീരിയോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ 2 വലിയ സ്പീക്കർ, 2 3-വേ സ്പീക്കർ. പിന്നെ ഞാൻ റിസീവർ വെച്ചിരിക്കുന്നത് താഴെയാണ്, കാണായിരിക്കും റിസീവർ വെച്ചിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഞാൻ പവർ കൺവേർട്ടർ വെച്ചിട്ടുണ്ട്. ഞാൻ 220 വോൾട്ട് 120 കൺവേർട്ട് ചെയ്യുന്ന ട്രാൻസ്ഫോമറാണത്. അത് വെച്ചിട്ടാണ് റിസീവർ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ റിസീവറിൽ പുതുതായിട്ടൊന്ന് വെച്ചിരിക്കുന്നത് ബ്ലൂടൂത്ത് റിസീവറാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലൂടൂത്ത് ഇല്ലാത്ത റിസീവറിന് എങ്ങനെയാണ് നമ്മൾ ബ്ലൂടൂത്ത് കൊടുക്കാനുള്ള ഒരു റിസീവർ വെച്ചിട്ട്. എക്സ്ട്രാ ബ്ലൂടൂത്ത് റിസീവറാണിത്. അപ്പോൾ എനിക്ക് മൊബൈലാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഇതിലോട്ട് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം. ഓരോന്നിനും സെപ്പറേറ്റ് ഓക്സ് കേബിൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഓക്സ് കേബിൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും ഇതിൻ്റെ ഒരു വർക്കിംഗ് ഒരു പാട്ടിട്ട് കേൾക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു പരിചയമുള്ള പാട്ടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് സെർച്ച് ചെയ്തിട്ട് കവർ സോങ്സാണ് കിട്ടിയത്. എന്നാലും ഞാൻ നോക്കാം. വോളിയം 35% ആണ്, ബാസും ട്രിബിളും ഫ്ലാറ്റാണ്. തങ്കത്തിങ്കൾ കിളിയായി കുറുകാൻ